നമസ്കാരം, പാരസ്റ്റ് എക്സ്പെർട്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് ഒരു 4 മണി പലഹാരമാണ്. അപ്പോൾ ഒരു വെറൈറ്റി ആയിട്ടുള്ള 4 മണി പലഹാരമാണ്, പക്ഷെ ഭയങ്കര സിമ്പിളാണ് കേട്ടോ. അപ്പോൾ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനൊരു ശർക്കരപ്പമാണ് ആട്ട വെച്ചിട്ട് ഒരു അടിപൊളി ശർക്കരപ്പമാണ് തയ്യാറാക്കാൻ പോണത്. ഇതാ പിള്ളേർക്കൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോൾ എപ്പോഴും എപ്പോഴും വെറൈറ്റി അവർക്ക് ആവശ്യമാണ്. അപ്പോൾ ഇതുണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ ആ ഒരു ശർക്കരയുടെ മധുരവും, ഇതിൽ കൂടുതൽ ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്നത് ശർക്കരയാണ്. അപ്പോൾ ഈ ശർക്കരയുടെ ആ മധുരം പിള്ളേർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. അപ്പോൾ പിള്ളേർ എന്തെങ്കിലുമൊക്കെ ആയിട്ട് കഴിച്ചോളും, പേടിക്കണ്ട. അപ്പോൾ അങ്ങനെ ഒരു ശർക്കരപ്പമാണ് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ അമ്മമാർക്ക് കുറച്ച് ഹെൽപ്ഫുള്ളാവും. അപ്പൊ നമുക്ക് തയ്യാറാക്കിയത് പാറുവിന് വേണ്ടിയിട്ടാണ് ഇപ്പൊ ഞാൻ തയ്യാറാക്കുന്നത് കേട്ടോ. ശർക്കരപ്പത്തിന് ആവശ്യമായിട്ടുള്ള മാവ് തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ആട്ടപ്പൊടി എടുത്തിട്ടുണ്ട്. ഇപ്പൊ 1-2 അപ്പത്തിനുള്ള ആട്ടപ്പൊടി ഞാൻ എടുത്തിട്ടുള്ളൂ. ഇത് പാറുവിന് ഞാൻ പറഞ്ഞല്ലോ, പാറുവിന് വേണ്ടിയിട്ട് തയ്യാറാക്കണം. അപ്പൊ കുട്ടിക്ക് ആവശ്യമുള്ള ആട്ടപ്പൊടി എടുത്തിട്ടുള്ളൂ. അതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്ന ശർക്കരയാണ് കേട്ടോ. ശർക്കര അത് ഇതുപോലെ ശർക്കര നല്ല പൊടിയുണ്ട, ഇതുപോലെ ഇരിക്കണം. കുറച്ച് കട്ടകട്ടയായിട്ടിരിക്കണം. മധുരത്തിനനുസരിച്ച് കൂട്ടുക കുറക്കുകയൊക്കെ ചെയ്യുക. ഇതിപ്പോൾ ഞാൻ ചെറിയൊരു പീസ് ശർക്കര എടുത്തിരിക്കണേ. ഇനി ഒരു പിടി തേങ്ങയാണ് ഇട്ട് കൊടുക്കണേ. ഇനി ജീരകം പൊടിച്ചത് അല്പം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏലക്ക തൊണ്ട് കളഞ്ഞത് അതിൻ്റെ കുരു മാത്രം കൊടുത്താണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. പൊടിച്ച് ചേർക്കുന്നതാണ് കുറച്ചുകൂടി നല്ലത്. ഇനി അല്പം ഉപ്പുകൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മധുരം ഉണ്ടാക്കുമ്പോൾ ഒക്കെ ഇത്തിരി ഉപ്പ് ചേർക്കുന്നത് കുറച്ചുകൂടി ടേസ്റ്റിയാണ് കേട്ടോ. ഇനി നമുക്ക് ആവശ്യത്തിന് വെള്ളം കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഈ ഒരു പരുവത്തിലാണ് നമുക്ക് കുഴ കിട്ടേണ്ടത് കണ്ടോ. ഇങ്ങനെ ഒരു പരുവത്തിലാണ് നമുക്ക് കുഴ കിട്ടേണ്ടത്. ശർക്കര ഉടയ്ക്കാത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ശർക്കരയാണ് ഹൈലൈറ്റ് ശർക്കര അപ്പം ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അത് കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ ദോശക്കല്ല് ചൂടായിട്ടുണ്ട്. ഇതിലേക്കാണ് നമ്മളൊരു അപ്പം ഉണ്ടാക്കാൻ പോണേ. അതിന് വേണ്ടിയിട്ട് നമുക്ക് വെളിച്ചെണ്ണയാണ് ഞാൻ ഉപയോഗിക്കുന്നത്. നെയ്യ് ഉപയോഗിച്ചാലും കുഴപ്പമൊന്നുമില്ല, പിള്ളേർക്കൊക്കെ കൊടുക്കാനായിട്ട് നല്ലതാണ്. എന്തായാലും വെളിച്ചെണ്ണ ഒഴിച്ചിട്ട്, വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം നമുക്ക് മാവ് അപ്പം രൂപത്തിലാക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്, നമുക്ക് അപ്പം ചുട്ടെടുക്കാം. ഇതിങ്ങനെ ഇങ്ങനെയാണ് കേട്ടോ പരത്തി പരത്തി കൊടുക്കേണ്ടത്. ഏകദേശം ഇതേ ഷേപ്പാണ് നമുക്ക് വേണ്ടത്. ഇതുപോലെ നമുക്ക് ആക്കിയെടുക്കാം. ഇപ്പോൾ കണ്ട ശർക്കര ഇങ്ങനെ പൊങ്ങി പൊങ്ങി കിടക്കും, അതാണ് ഞാൻ പറഞ്ഞത്. ശർക്കര നന്നായിട്ട് ഇങ്ങനെ ഉടയണ്ട, ഇതുപോലെ പൊങ്ങി കിടക്കണം. ഇനി അത് ഉരുകുമ്പോൾ ആ ഒരു ഭാഗം നല്ല ടേസ്റ്റി ആയിട്ടിരിക്കും. അപ്പോൾ ഒരു ഭാഗം ആവശ്യത്തിന് വെന്തിട്ടുണ്ട്. നമുക്കിനി ഇത് മറച്ചിട്ടിട്ട് അപ്പുറം ഭാഗം കൂടെ വേവിക്കാം കേട്ടോ. ഈ കുട്ടികൾക്ക് എപ്പോഴും ഇങ്ങനെ വെറൈറ്റി ആയിട്ടുള്ള സാധനങ്ങൾ കൊടുത്താൽ അത്ര അവർ കഴിക്കുകയുള്ളൂ. എപ്പോഴും കൊടുക്കുന്ന സാധനങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ കഴിക്കില്ല. അപ്പം ഇങ്ങനെ ഇങ്ങനെ ഓരോ പരീക്ഷണങ്ങൾ നമ്മൾ കണ്ടുപിടിച്ചുകൊണ്ടേയിരിക്കുക. പിന്നെ അതുകൊണ്ട് ആട്ടയൊക്കെ ആയതുകൊണ്ടിട്ട് അവരുടെ ശരീരത്തിന് നല്ലതായിരിക്കുള്ളൂ. ഏറ്റവും ശർക്കരയും ഉണ്ടായേണ്ട കണ്ടൻറ്റും കിട്ടും. അപ്പം എല്ലാം കൊണ്ടും നല്ലതായിരിക്കുള്ളൂ. അപ്പോൾ നമ്മുടെ ശർക്കര ഇപ്പോൾ റെഡിയായി. ഞാൻ പറഞ്ഞില്ലേ ശർക്കരയാണ് ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന്. കാരണം എന്താണെന്ന് വെച്ചാൽ, ഇതുണ്ടോ ഇങ്ങനെ ഉരുകിക്കിടാൻ കാരണം പാറുവിന് ഇങ്ങനെയുള്ള ഭാഗങ്ങൾ തിന്നാൻ ഭയങ്കര ഇഷ്ടമാണ്. ഞാനൊക്കെ ചെറുതായിരുന്നപ്പോൾ ഇങ്ങനെ തന്നെയായിരുന്നു. ഈ ഇങ്ങനെയുള്ള ഭാഗങ്ങൾ കഴിച്ചോളും. അപ്പം മറ്റു ഭാഗങ്ങൾ കഴിച്ചില്ലെങ്കിലും പിള്ളേർ ഈ ഒരു ആ ടേസ്റ്റ് കാരണം, ആ ഒരു മധുരം കാരണം ആ ഭാഗങ്ങളും കഴിച്ചോളും. അപ്പം ഇന്ന് ട്രൈ ചെയ്ത് നോക്കാം പിള്ളേരുള്ള അമ്മമാരൊക്കെ. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും മറ്റൊരു ദിവസം വരുന്നത് വരെ നന്ദി, നമസ്കാരം.